ഹലോ ഹായ് എവ്രിവൺ, വെൽക്കം ടു അവർ ചാനൽ ലെറ്റ്സ് ലേൺ കെമിസ്ട്രി. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തിയറി പാർട്ടല്ല, നമ്മൾ പ്രാക്ടിക്കലിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓൾറെഡി ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, സോൾട്ട് അനാലിസിസിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമുക്ക് പ്ലസ് ടുവിൽ ചെയ്യുന്ന സെക്കൻഡ് പ്രാക്ടിക്കലാണ്, വോളിമെട്രിക് അനാലിസിസ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് പെർമാംഗനോമെട്രിയാണ്, വോളിമെട്രിയിൽ നമ്മൾ ചെയ്യുക. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ദെൻ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഈ ചാനലിനെ കുറിച്ച് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, വോളിമെട്രിക് അനാലിസിസിൽ നമ്മൾ ചെയ്യുന്നത് പെർമാംഗനോമെട്രിയാണ്. അപ്പോൾ പെർമാംഗനോമെട്രി എന്ന് പറയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തായിരിക്കണം? പെർമാംഗനേറ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതായത് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആണ്, നമ്മുടെ മേജർ റിയേജൻ്റ് എന്ന് പറയുന്നത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ പെർമാംഗനോമെട്രി എന്ന് പറയുക. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇൻസ്ട്രുമെൻറ്റ്സ് ഈ വോളിമെട്രിയിൽ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഇൻസ്ട്രുമെൻറ്റ് ബ്യൂറെറ്റ്. ബ്യൂറെറ്റാണ് നമ്മൾ ഉപയോഗിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റ് ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുന്നത്, ഒരു അപ്പാരറ്റസ്. അപ്പോൾ ഇതാണ് ഒരു ബ്യൂറെറ്റിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ. ഇതുപോലെ ഒരു സ്റ്റോപ്പ് കോക്ക് ഉണ്ടാവും, കുറച്ചിങ്ങനെ ഒരു ലെങ്ത് ഉള്ളതാണ്, 100 വരെ ലെങ്ത് ഉള്ള മാർക്ക് ചെയ്തിട്ടുണ്ട് ബ്യൂറെറ്റിൽ. ഓക്കെ, ദെൻ രണ്ടാമത്തേതാണ് പിപ്പറ്റ്. സെക്കൻഡ് അപ്പാരറ്റസ് ദാറ്റ് വി യൂസ്ഡ് ഇസ് പിപ്പറ്റ്. അപ്പോൾ ഇതാണ് ഒരു പിപ്പറ്റിൻ്റെ, പിപ്പറ്റ് ശ്രദ്ധിക്കുക, മിഡിൽ പോർഷൻ ഇങ്ങനെ ബൾജ് ചെയ്തിട്ടാണ്, ആ പോർഷൻ നമ്മൾ ബൾബ് എന്നാണ് പറയുക. 20 ml ആണ് ഒരു പിപ്പറ്റിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ നമ്മൾ ഉപയോഗിക്കുന്ന മൂന്നാമത്തെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്പാരറ്റസ് ആണ് സ്റ്റാൻഡേർഡ് ഫ്ലാസ്ക്. സ്റ്റാൻഡേർഡ് ഫ്ലാസ്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് വോളിമെട്രിക് ടൈട്രേഷനിൽ. ഇതാണൊരു സ്റ്റാൻഡേർഡ് ഫ്ലാസ്ക് എന്ന് പറയുന്നത്. താഴെ ഭാഗം ഇതേപോലെ ഒരു ബൾബ് പോലെ ഇങ്ങനെ ബൾജ് ചെയ്തിട്ടുണ്ടാവും, ദെൻ നാറോ ആയിട്ട്. നിങ്ങളിവിടെ ഒരു മാർക്ക് ശ്രദ്ധിക്കുക, അതാണ് 100 ml ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, ഒരു 100 ml സ്റ്റാൻഡേർഡ് ഫ്ലാസ്ക്. അത് കൂടാതെ നമ്മൾ ഉപയോഗിക്കുന്ന വേറെയും അപ്പാരറ്റസ് ഉണ്ട്. ഇത് മാത്രമല്ല, ഇത് മൂന്നുമാണ് ഇമ്പോർട്ടൻറ്റ്. ഇത് കൂടാതെ നമുക്ക് ഒരു ഫണൽ വേണം, പിന്നെ നമുക്ക് ഗ്ലാസ് റോഡ് വേണം. അതേപോലെ തന്നെ ഞാൻ മറന്നുപോയതാണ് കോണിക്കൽ ഫ്ലാസ്ക്, ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ബ്യൂറെറ്റ് പിപ്പറ്റ് സ്റ്റാൻഡേർഡ് ഫ്ലാസ്ക് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് കോണിക്കൽ ഫ്ലാസ്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഇത്രയും 6 അപ്പാരറ്റസ് ആണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇതാണ് ഒരു കോണിക്കൽ ഫ്ലാസ്ക് എന്ന് പറയുന്നത്, കോൺ ഷേപ്ഡ് ആയതുകൊണ്ടാണ് കോണിക്കൽ ഫ്ലാസ്ക് എന്ന് പറയുക. അപ്പോൾ ഇത്രയും അപ്പാരറ്റസ് ആണ് നമുക്കൊരു വോളിമെട്രിക് ടൈട്രേഷൻ ചെയ്യാൻ വേണ്ടി വേണ്ടത്, മെയിനായിട്ട് 6 എണ്ണം. പിന്നെ നമ്മൾ 2 ടൈപ്പ് വോളിമെട്രിയാണ് നമ്മൾ നമ്മുടെ 12th സിലബസിൽ ചെയ്യുന്നത്. ഒന്ന് പെർമാംഗനോമെട്രിയിൽ, ഒന്നെന്ന് പറയുന്നത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് വേഴ്സസ് മോർസാൾട്ട്. അപ്പോൾ മോർസാൾട്ട് എന്താണെന്നൊക്കെ നമ്മൾ കോർഡിനേഷൻ കോമ്പൗണ്ട്സിൻ്റെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഫെറസ് അമോണിയം സൾഫേറ്റ് ആണ്, ഒരു ഡബിൾ സോൾട്ട് ആണ് മോർസാൾട്ട് എന്ന് പറയുന്നത്. ഫസ്റ്റ് ടൈട്രേഷൻ Kmno4 വേഴ്സസ് മോർസാൾട്ട്, ദെൻ രണ്ടാമത്തെ ടൈട്രേഷനിലും നമ്മുടെ റിയേജൻ്റ് എന്ന് പറയുന്നത്, കോമൺ റിയേജൻ്റ് എന്ന് പറയുന്നത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആണ്. സെക്കൻഡ് പൊട്ടാസ്യം പെർമാംഗനേറ്റ് വേഴ്സസ് ഓക്സാലിക് ആസിഡ്. അപ്പോൾ ഈ 2 ടൈട്രേഷൻ മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ വോളിമെട്രിയിൽ, Kmno4 വേഴ്സസ് മോർസാൾട്ട് ആൻഡ് Kmno4 വേഴ്സസ് ഓക്സാലിക് ആസിഡ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ട 2, നമ്മൾ ടൈട്രേറ്റ് ചെയ്യാൻ നമുക്ക് വേണ്ട 2 അപ്പാരറ്റസ് ആണ്, ഒന്ന് ബ്യൂറെറ്റും പിന്നെ ഒന്ന് കോണിക്കൽ ഫ്ലാസ്കും ആണ് നമുക്ക് വേണ്ടത്. അതിലേക്ക് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആണ് നമ്മൾ എവിടെ എടുക്കുക? ബ്യൂറെറ്റിൽ ഫില്ല് ചെയ്യുന്നത്. ബ്യൂറെറ്റിൽ നമ്മൾ ഫില്ല് ചെയ്യുന്ന റിയേജൻ്റ് എന്ന് പറയുന്നത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആണ്. മോർസാൾട്ട് അല്ലെങ്കിൽ ഓക്സാലിക് ആസിഡ് നമ്മൾ എടുക്കുന്നത് കോണിക്കൽ ഫ്ലാസ്കിലാണ്. അപ്പോൾ ഓർക്കുക, ബ്യൂറെറ്റിൽ Kmno4 ആണ് 2 കേസിലും, മോർസാൾട്ട് അല്ലെങ്കിൽ ഓക്സാലിക് ആസിഡ് നമ്മൾ കോണിക്കൽ ഫ്ലാസ്കിലാണ് ടൈട്രേറ്റ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്നത്. അതിന് മുൻപുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറയാം. ടൈട്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മോർസാൾട്ട് ഓക്സാലിക് ആസിഡും കോണിക്കൽ ഫ്ലാസ്കിലാണ് നമ്മൾ എടുക്കുക. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ, വോളിമെട്രിയുടെ പ്രൊസീജിയർ. ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് പ്രിപ്പയർ എ സോൾട്ട് സൊല്യൂഷൻ ഇൻ 100 ml സ്റ്റാൻഡേർഡ് ഫ്ലാസ്. നമുക്ക് കിട്ടുന്ന ഓക്സാലിക് ആസിഡാവും അല്ലെങ്കിൽ മോർസാൾട്ടാവും, അത് നമ്മുടെ 100 ml, നമ്മൾ ഓൾറെഡി കണ്ടതാണ് എന്താണ് സ്റ്റാൻഡേർഡ് ഫ്ലാസ്ക് എന്ന്. ആ സ്റ്റാൻഡേർഡ് ഫ്ലാസ്കിലേക്ക് 100 ml എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഈ സോൾട്ട് സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ മോർസാൾട്ട് ആണ് അല്ലെങ്കിൽ ഓക്സാലിക് ആസിഡാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു. സോ ഫസ്റ്റ് സ്റ്റെപ്പ് പ്രിപ്പയർ ദ മോർസാൾട്ട് ഓർ ഓക്സാലിക് ആസിഡ് സൊല്യൂഷൻ തന്നെ 100 ml സ്റ്റാൻഡേർഡ്. അത് നമുക്ക് വെയിറ്റ് എടുത്തിട്ട് അവർ തരും, അത് നമ്മൾ പ്രിപ്പയർ ചെയ്താൽ മതി. അപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ടതാണ് സ്റ്റാൻഡേർഡ് ഫ്ലാസ്ക്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്റ്റാൻഡേർഡ് ഫ്ലാസ്കിന് ഇങ്ങനെ ഒരു മാർക്ക് ഉണ്ടായിരുന്നു, ഒരു 100 ml ഒരു മാർക്ക് ഉണ്ടാവും. ആ 100 ml മാർക്കിൽ, ഇതൊരു സ്റ്റാൻഡേർഡ് ഫ്ലാസ്ക് ആണ്, അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രമാണ്. ഓക്കെ, ആ ഒരു 100 ml മാർക്കിൽ നമ്മൾ എടുക്കുന്ന സൊല്യൂഷൻ്റെ ലോവർ മെനിസ്കസ് കോയിൻസൈഡ് ചെയ്യണം. ഓക്കെ, കളറിലെ സൊല്യൂഷൻ ആയതുകൊണ്ട് അതിൻ്റെ ലോവർ മെനിസ്കസ് കോയിൻസൈഡ് ചെയ്യണം.
പെർഫെക്റ്റ് ആയിരിക്കണം നമ്മുടെ മേക്കിംഗ്, ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരിക്കലും കറക്റ്റ് വാല്യൂ കിട്ടില്ല. അപ്പോൾ ലോവർ മെനിസ്കസ് ഈ 100 mL മാർക്കിൽ കോയിൻസൈഡ് ചെയ്യണം. അതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പ്രിപ്പയർ ചെയ്യുമ്പോൾ വെറുതെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് പ്രിപ്പയർ ചെയ്യല്ല, 100 mL വാട്ടർ ആഡ് ചെയ്തല്ല, കറക്റ്റ് ഈ ഇതിൻ്റെ ഈ മെനിസ്കസിൽ നമ്മുടെ സോറി ഈ 100 mL മാർക്കിൽ ലോവർ മെനിസ്കസ് കോയിൻസൈഡ് ചെയ്യണം. രണ്ടാമത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് റിൻസ് ദ പിപ്പറ്റ് യൂസിങ് ദിസ് എബവ് സൊല്യൂഷൻ. ഇപ്പോൾ നമ്മൾ ഈ സ്റ്റാൻഡേർഡ് ഫ്ലാസ്കിൽ പ്രിപ്പയർ ചെയ്ത ഈ സൊല്യൂഷൻ വെച്ചിട്ട് എന്ത് ചെയ്യുക, പിപ്പറ്റ് നമ്മൾ റിൻസ് ചെയ്യാം. കാരണം പിപ്പറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിനെ വലിച്ചെടുക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ സൊല്യൂഷൻ നമ്മൾ ഫസ്റ്റ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത ശേഷം നന്നായിട്ട് ഇത് ഷേക്ക് ചെയ്യണം. അതിനുശേഷം ഇതിനകത്ത് നിന്ന് കുറച്ച് സൊല്യൂഷൻ പിപ്പറ്റിലേക്ക് വലിച്ചെടുത്തിട്ട് പിപ്പറ്റ് നന്നായിട്ട് റിൻസ് ചെയ്യുക, കോൺസെൻട്രേഷൻ ഈക്വൽ ആക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്നാമത്തേത് അതിനകത്ത് 20 mL പിപ്പറ്റ് ഔട്ട് ചെയ്യുക, ദെൻ ട്രാൻസ്ഫർ ഇറ്റ് ഇൻ ടു എ കോണിക്കൽ ഫ്ലാസ്ക്. ഓക്കെ, 20 mL സൊല്യൂഷൻ ഈസ് പിപ്പറ്റഡ് ഔട്ട് ഫ്രം ദ സ്റ്റാൻഡേർഡ് ഫ്ലാസ്ക് ഇൻ ടു എ കോണിക്കൽ ഫ്ലാസ്ക്. എങ്ങോട്ടേക്ക് പിപ്പറ്റ് ഔട്ട് ചെയ്യാം, കോണിക്കൽ ഫ്ലാസ്കിലേക്ക് പിപ്പറ്റ് ഔട്ട് ചെയ്യുക. നമ്മൾ സൊല്യൂഷൻ 20 mL സൊല്യൂഷൻ, ഒരു പിപ്പറ്റിൻ്റെ മാക്സിമം എന്ന് പറയുന്നത് 20 mL ആണ്. പിപ്പറ്റിൽ ഇതുപോലെ ഒരു മാർക്ക് ഉണ്ട്, അവിടെ ലോവർ മെനിസ്കസ് കോയിൻസൈഡ് ചെയ്യണം. അപ്പോൾ 20 mL നമ്മൾ ഈ സ്റ്റാൻഡേർഡ് ഫ്ലാസ്കിൽ നിന്ന് എന്ത് ചെയ്യുക, പിപ്പറ്റ് ചെയ്യുക. എങ്ങോട്ടേക്കാണ് പിപ്പറ്റ് ചെയ്യേണ്ടത്, പിപ്പറ്റ് ചെയ്യേണ്ടത് നമ്മൾ കോണിക്കൽ ഫ്ലാസ്കിലേക്കാണ് എന്ത് ചെയ്യേണ്ടത്, സൊല്യൂഷൻ പിപ്പറ്റ് ഔട്ട് ചെയ്യേണ്ടത്. ഓക്കെ, സോ ഇതാണ്. അപ്പോൾ ഇത് പിപ്പറ്റ് ഔട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നമ്മൾ പിപ്പറ്റ് ഔട്ട് ചെയ്യുന്ന സമയത്ത് ഒരു 40 mL H2SO4 നമ്മൾ ആദ്യം ഈ സൊല്യൂഷൻ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആഡ് ചെയ്യണം. സ്റ്റാൻഡേർഡ് ഫ്ലാസ്കിലേക്ക് ഒരു 40 mL H2SO4 ആഡ് ചെയ്യണം. ഹൈഡ്രോളിസിസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വൈവ ക്വസ്റ്റ്യൻസ് ഞാൻ വേറൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. 40 mL H2SO4 ആഡ് ചെയ്യാൻ മറക്കരുത്. പിന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, ടൈട്രേറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ കോണിക്കൽ ഫ്ലാസ്കിൽ 20 mL നമ്മുടെ സോൾട്ട് സൊല്യൂഷൻ ഉണ്ട്, ബ്യൂറെറ്റിൽ എന്തുണ്ട്, Kmno4 ഉണ്ട്. ഇനി Kmno4 നമ്മുടെ കോണിക്കൽ ഫ്ലാസ്കിലുള്ള അത് നമ്മൾ എന്ത് ചെയ്യുക, ടൈട്രേറ്റ് ചെയ്യുക. അപ്പോൾ കറക്റ്റ് ബ്യൂറെറ്റിൻ്റെ മൗത്ത് ഈ കോണിക്കൽ ഫ്ലാസ്കിൻ്റെ സെൻറ്ററിൽ വരുന്ന പോലെ എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ദെൻ ഇത് ഡ്രോപ്പ് ഡ്രോപ്പിൽ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം. ബ്യൂറെറ്റ് പതുക്കെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഡ്രോപ്പിൽ സൊല്യൂഷൻ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം. എന്നിട്ട് അത് കോണിക്കൽ ഫ്ലാസ്കിലേക്ക് ആഡ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട കാര്യം, കോണിക്കൽ ഫ്ലാസ്ക് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓരോ ഡ്രോപ്പ് വീഴുമ്പോഴും അതിനനുസരിച്ച് കോണിക്കൽ ഫ്ലാസ്ക് എന്ത് ചെയ്യുക, നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. ഷെയ്ക്ക് ചെയ്യുക, അതിനൊപ്പം ബ്യൂറെറ്റ് എന്ന സൊല്യൂഷൻ ആഡ് ചെയ്യുക. ഡ്രോപ്പിലാണ് ആഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കാം. Kmno4 നമ്മൾ ഇവിടെ ഇതിനകത്ത് ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, 20 mL പിപ്പറ്റ് ഔട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ ഒരു 20 mL H2SO4 കൂടെ ഇവിടെയും ആഡ് ചെയ്യണം. അപ്പോൾ ടോട്ടൽ 60 mL H2SO4 നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ആഡ് ചെയ്ത് ഒരു പെർട്ടിക്കുലർ പോയിന്റ് എത്തുമ്പോൾ നമ്മുടെ കളർലെസ് ആണ് നമ്മുടെ സൊല്യൂഷൻ. അത് എന്ത് ചെയ്യും, അത് പെയിൽ പിങ്ക് ആയിട്ട് കൺവേർട്ട് ചെയ്യും. അതാണ് നമ്മുടെ എൻഡ് പോയിന്റ് എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ആഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ആഡ് ചെയ്യുമ്പോൾ ഒരു പോയിന്റിൽ എത്തുമ്പം ഈ കളർലെസ് ആയിട്ടുള്ള സൊല്യൂഷൻ Kmno4 കളർ ഇതിനകത്തേക്ക് വീഴുമ്പോൾ ഡിസപ്പിയർ ചെയ്തുകൊണ്ടേ ഇരിക്കും. ഈ ഫിഗർ നോക്കുക, സെക്കൻഡ് ഫിഗറിൽ കാണാൻ ഡിസപ്പിയർ ചെയ്യുവാണ് കളർ. പക്ഷെ മൂന്നാമത്തെ ഫിഗറിൽ നോക്കുക, ഒരു പെർട്ടിക്കുലർ പോയിന്റ് എത്തുമ്പോൾ കളർ പെർസിസ്റ്റ് ചെയ്യും. അതാണ് എൻഡ് പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ വീണ്ടും ഈ എക്സ്പെരിമെന്റ് റിപ്പീറ്റ് ചെയ്യുക ഫോർ ദ കൺകോർഡന്റ് വാല്യൂ. കൺകോർഡന്റ് വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, സെയിം വാല്യൂ, അടുത്തടുത്തുള്ള രണ്ട് ടൈട്രേഷനിൽ സെയിം വാല്യൂ കിട്ടുന്നതിനാണ് കൺകോർഡന്റ് വാല്യൂ എന്ന് പറയുക. അതിന് വേണ്ടിയിട്ട് ടൈട്രേഷൻ നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. ഇപ്പം നമുക്ക് ഫസ്റ്റ് 19 കിട്ടി, സെക്കൻഡും 19 കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിനെ കൺകോർഡന്റ് വാല്യൂ എന്ന് പറയാം. ഓക്കെ, ഇനിയിപ്പോൾ ഫസ്റ്റ് 19 കിട്ടി, പക്ഷേ നമുക്ക് സെക്കൻഡ് കിട്ടുന്നത് 20 ആണെന്ന് വെച്ചാൽ, പക്ഷേ അത് കൺകോർഡന്റ് വാല്യൂ അല്ല. രണ്ടും എന്ത് വാല്യൂ എങ്കിലും ആവാം, പക്ഷേ രണ്ടും ഒരേപോലത്തെ വാല്യൂ ആണെങ്കിൽ അതിനെയാണ് നമ്മൾ കൺകോർഡന്റ് വാല്യൂ എന്ന് പറയുക. അപ്പോൾ ഇത്രയാണ് പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മുടെ വോളിമെട്രിക് ടൈട്രേഷൻ്റെ. ഇനി നമുക്ക് കാൽക്കുലേഷൻ നോക്കാം. നമുക്കൊരു ടൈറ്റർ വാല്യൂ കിട്ടും, 20 അല്ലെങ്കിൽ 19 എത്രയെങ്കിലും 20 എടുത്തിട്ടൊരു വാല്യൂ ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇനി കാൽക്കുലേഷൻ നോക്കുക. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്കൊരു ഇക്വേഷൻ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടാകുമോ നിങ്ങൾ വായിച്ച് നോക്കുക, എന്നാൽ മാത്രമേ ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവും. ഇക്വേഷൻ ഞാൻ അതിനകത്തേക്ക് വീണ്ടും എഴുതുന്നില്ല. ഓക്കെ, നിങ്ങളുടെ പ്രാക്ടിക്കൽ ടെക്സ്റ്റ് ബുക്ക് നോക്കിയിട്ട് അതിനൊക്കെ ഇക്വേഷൻ മനസ്സിലാക്കുക. സോ 2 mols ഓഫ് Kmno4 റിയാക്ട് വിത്ത് 10 mols ഓഫ് മോർ സോൾട്ട്. അതായത് ഇക്വേഷൻ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ് 2 mol Kmno4 10 mol സോൾട്ടിനോടാണ് റിയാക്ട് ചെയ്യുക. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നമ്മളൊരു ഇക്വേഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദാറ്റ് ഈസ് Kmno4 ഇൻ ടു Kmno, അതായത് മൊളാരിറ്റി ഓഫ് Kmno4 ഇൻ ടു വോളിയം ഓഫ് Kmno4 ഡിവൈഡ് ബൈ മൊളാരിറ്റി ഓഫ് മോർ സോൾട്ട് ഇൻ ടു വോളിയം ഓഫ് മോർ സോൾട്ട് ഇസ് ഈക്വൽ ടു 2/10. എന്തുകൊണ്ട് 2/10 എന്ന് വെച്ചാൽ 2 mols ഓഫ് Kmno4 റിയാക്ട് വിത്ത് 10 mols ഓഫ് മോർ സോൾട്ട്. ഇത് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഇക്വേഷൻ എടുത്തിട്ട് നോക്കുക. ടെക്സ്റ്റ് ബുക്കിൽ നമ്മുടെ അയണിക് ഇക്വേഷൻ ഉണ്ട്, ആ ഇക്വേഷൻ എടുത്തിട്ട് നോക്കിയാൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. ഓക്കെ, അതിൽ ഈ വോളിയം ഓഫ് Kmno4 എന്ന് പറയുന്നത് ഈ വാല്യൂ ആണ് നമുക്ക് ടൈറ്റർ വാല്യൂ. നമ്മൾ ബ്യൂറെറ്റിൽ നിന്ന് നമുക്ക് ലാസ്റ്റ് കിട്ടുന്ന എൻഡ് പോയിന്റ് അല്ലേ, ആ വാല്യൂ ആണ് എന്ത് ഈ Kmno4 എന്ന് പറയുന്ന ടൈറ്റർ വാല്യൂ. ഓക്കെ, നമുക്ക് കണ്ടുപിടിക്കേണ്ട സാധനം എന്താണ്,
കണ്ടുപിടിക്കേണ്ട സാധനം എന്ന് പറയുന്നത് മൊളാരിറ്റി ഓഫ് കെമനോഫോർ ആണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് രണ്ട് കാര്യങ്ങളാണ് വോളിമെട്രിയിൽ കണ്ടുപിടിക്കുക, ഒന്ന് മൊളാരിറ്റി ഓഫ് കെമനോഫോറും പിന്നെ ഒന്ന് സ്ട്രെങ്ത് ഓഫ് കെമനോഫോറുമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതാണ് അൺനോൺ വാല്യൂ. മൊളാരിറ്റി ഓഫ് കെമനോഫോർ ആണ് നമ്മൾ ഈ ഇക്വേഷനിൽ നിന്ന് കണ്ടുപിടിക്കേണ്ടത്, ഇതാണ് അൺനോൺ. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി ഇക്വേഷന് ഇതിൻ്റെ ടേംസിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും റീഅറേഞ്ച് ചെയ്യണം. ഓക്കെ, മൊളാരിറ്റി ഓഫ് കെമനോഫോർ നമുക്ക് അറിയില്ല, ബാക്കിയെല്ലാം നമുക്ക് അറിയുന്നതാണ്, ബാക്കി എല്ലാ വാല്യൂസും നമുക്ക് അറിയാം. അപ്പോൾ ഈ മൊളാരിറ്റി ഓഫ് കെമനോഫോർ കണ്ടുപിടിക്കാൻ വേണ്ടി ഇക്വേഷൻ നമ്മൾ റീഅറേഞ്ച് ചെയ്യുന്നു. അപ്പോൾ റീഅറേഞ്ച് ചെയ്യുമ്പം നമുക്ക് കിട്ടും എം മൊളാരിറ്റി ഓഫ് മോർസാൾട്ട് ഇൻറ്റു, അതായത് ഇക്വേഷൻ അറേഞ്ച് ചെയ്യുമ്പോൾ താഴത്തെ കംപ്ലീറ്റ് എന്ത് ചെയ്യും, ഡിനോമിനേറ്റർ ന്യൂമറേറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യും. അപ്പം മൊളാരിറ്റി ഓഫ് മോർസാൾട്ട് ഇൻറ്റു വോളിയം ഓഫ് മോർസാൾട്ട് ഇൻറ്റു ടു, മോളിത്തെ ടുവും ഇങ്ങോട്ടേക്ക് തന്നെ വരും. അപ്പം ഇൻറ്റു ടു ഡിവൈഡഡ് ബൈ വോളിയം ഓഫ് കെമനോഫോർ ഇൻറ്റു വോളിയം ഓഫ്, അതാണ് നമ്മൾ ടൈറ്റർ വാല്യൂ, അത് ഇൻറ്റു ടെൻ, താഴെയുള്ള ആ ടെൻ. ഓക്കെ, അതിൽ വോളിയം ഓഫ് കെമനോഫോർ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഈ കിട്ടുന്ന പൊസിഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മാത്രം മതി, ബാക്കിയെല്ലാം നമുക്ക് ഓൾറെഡി അറിയുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മൊളാരിറ്റി ഓഫ് കെമനോഫോർ എന്ത് ചെയ്യാൻ പറ്റും, കണ്ടുപിടിക്കാൻ വേണ്ടി, ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കി വാല്യൂസ് ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ മോർസാൾട്ടിൻ്റെ മൊളാരിറ്റി നമ്മൾ എം ബൈ ട്വൻറ്റി മോർസാൾട്ട് ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുക, എം ബൈ ട്വൻറ്റി മോർസാൾട്ട്. അപ്പോൾ മൊളാരിറ്റി ഓഫ് കെമനോഫോർ ഈസ് ഈക്വൽ ടു എം മോർസാൾട്ട്, ദാറ്റ് മീൻസ് മൊളാരിറ്റി ഓഫ് മോർസാൾട്ട് എം ബൈ ട്വൻറ്റി എന്ന് പറയുമ്പം എന്താണ് വൺ ബൈ ട്വൻറ്റി, ദാറ്റ് ഈസ് പോയിൻറ്റ് സീറോ ഫൈവ് എന്ന് വരും. മൊളാരിറ്റി ഓഫ് മോർസാൾട്ട് എന്ന് പറയുന്നത് നമ്മൾ എം ബൈ ട്വൻറ്റി മോർസാൾട്ട് ആണ് പ്രിപ്പയർ ചെയ്യും. ഓക്കെ, അതായത് എയിം നിങ്ങൾ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിയാൽ മനസ്സിലാവും എം ബൈ ട്വൻറ്റി സൊല്യൂഷനോ, എം എന്ന് പറയുന്നത് വൺ ആണ്. അപ്പോൾ വൺ ബൈ ട്വൻറ്റി എന്ന് പറയുന്നത് എത്രയാണ്, പോയിൻറ്റ് സീറോ ഫൈവ് ആണ്. അങ്ങനെയാണ് നമ്മൾ മൊളാരിറ്റി ഓഫ് മോർസാൾട്ട് പോയിൻറ്റ് സീറോ ഫൈവ് എടുത്തിട്ടുള്ളത്. പോയിൻറ്റ് സീറോ ഫൈവ് ഇൻറ്റു വോളിയം ഓഫ് മോർസാൾട്ട്, മോർസാൾട്ടിൻ്റെ സൊല്യൂഷനാണ് നമ്മൾ പിപ്പറ്റിൽ എടുക്കുന്നത്, അത് എന്തായാലും എത്രയാണ് ട്വൻറ്റി ആണ്, പിപ്പറ്റിൻ്റെ കപ്പാസിറ്റി ട്വൻറ്റി ആണ്. അപ്പോൾ അത് ട്വൻറ്റി, അത് നമുക്ക് അറിയുന്ന വാല്യൂ ആണ് ട്വൻറ്റി ഇൻറ്റു ഓൾറെഡി അവിടെ ഉണ്ടായിരുന്ന ടു. ഓക്കെ, ഇൻറ്റു ടു. ഓക്കെ, ഡിവൈഡഡ് ബൈ വോളിയം ഓഫ് കെമനോഫോർ, അതാണ് നമ്മൾ ടൈറ്റർ വാല്യൂ. ഇപ്പോൾ ടൈറ്റർ വാല്യൂ ഇപ്പോൾ സപ്പോസ് നമുക്ക് ഏത് വാല്യൂ വേണമെങ്കിലും എടുക്കാം, ഇന്നൊന്നും വേണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ നമുക്ക് ഇഷ്ടമുള്ളൊരു വാല്യൂ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ട്വൻറ്റി എന്ന് കൊടുത്തു, ട്വൻറ്റി ആവണമെന്നില്ല, ട്വൻറ്റി വൺ ആവാം, ട്വൻറ്റി ടു ആവാം, എത്രയെങ്കിലും ആവാം, അത് ഇൻറ്റു ടെൻ. അപ്പോൾ ഇത്രയാണ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ നമുക്കിപ്പോൾ ഇക്വേഷനിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ കൺഫ്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ വോളിയം ഓഫ് കെമനോഫോർ മാത്രമാണ് നമ്മൾക്ക് ടൈറ്ററേഷനിൽ നിന്ന് കണ്ടുപിടിക്കേണ്ടത്, ബാക്കിയെല്ലാം നമുക്ക് ഓൾറെഡി ഗിവൺ വാല്യൂസ് ആണ്. ഓക്കെ, മൊളാരിറ്റി ഓഫ് മോർസാൾട്ട് ഒക്കെ നമുക്ക് ക്വസ്റ്റ്യനിൽ ഉണ്ടാവും എം ബൈ ട്വൻറ്റി. ഇനി എം ബൈ ഫോർട്ടി ആണെങ്കിൽ വൺ ബൈ ഫോർട്ടി ചെയ്യുക, എന്നിട്ട് എത്രയാണ് വാല്യൂ എന്ന് വെച്ചാൽ പോയിൻറ്റ് സീറോ ഫൈവിന് പകരം അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇനി ഇത് സോൾവ് ചെയ്ത് കഴിയുമ്പം വി വിൽ ഗെറ്റ് സീറോ പോയിൻറ്റ് സീറോ വൺ. അപ്പം നമ്മൾ മൊളാരിറ്റിയാണ് കണ്ടുപിടിക്കുന്നത്, സോ വി ഷുഡ് റൈറ്റ് ദ യൂണിറ്റ് ദാറ്റ് ഇസ് മോളാർ. ഓക്കെ, സീറോ പോയിൻറ്റ് സീറോ വൺ മോളാർ എന്ന് നമുക്ക് കിട്ടും എം കെമനോഫോർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മൊളാരിറ്റി കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. ഇനി രണ്ടാമത് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് സ്ട്രെങ്ത് ഓഫ് കെമനോഫോർ ആണ്. അതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് സ്ട്രെങ്ത് ഓഫ് കെമനോഫോർ ഈസ് ഈക്വൽ ടു മൊളാരിറ്റി ഓഫ് കെമനോഫോർ ഇൻ ടു മോളിക്കുലാർ വെയ്റ്റ്. ഇക്വേഷൻ എന്ന് പറയുന്നത് മൊളാരിറ്റി ഓഫ് കെമനോഫോർ ഇൻ ടു മോളിക്കുലാർ വെയ്റ്റ്, അതാണ് ഇക്വേഷൻ. അപ്പോൾ മൊളാരിറ്റി നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചു, പോയിൻറ്റ് സീറോ വൺ ഇൻ ടു മോളിക്കുലാർ വെയ്റ്റ് ഓഫ് കെമനോഫോർ ആണ്. കെമനോഫോറിൻ്റെ മോളിക്കുലാർ വെയ്റ്റ് എന്ന് പറയുന്നത് 158 ആണ്. അപ്പം പോയിൻറ്റ് സീറോ വൺ ഇൻ ടു 158 ഇസ് ഈക്വൽ ടു 1.58 യൂണിറ്റ് എന്ന് പറയുന്നത് ഗ്രാം പെർ ലിറ്റർ, യൂണിറ്റ് എന്ന് പറയുന്നത് ഗ്രാം പെർ ലിറ്റർ. അപ്പോൾ ഇതാണ് കാൽക്കുലേഷൻ എന്ന് പറയാം. ശ്രദ്ധിക്കുക, വോളിമെട്രിയിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് കണ്ടുപിടിക്കുന്നത്, ഒന്ന് മൊളാരിറ്റി ഓഫ് കെമനോഫോറും പിന്നെ ഒന്ന് സ്ട്രെങ്ത് ഓഫ് കെമനോഫോറും. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നോൺ ആയിട്ടുള്ള വാല്യൂ ഉപയോഗിക്കുകയാണ് ചെയ്യുക. അത് ഒന്നെങ്കിൽ നമുക്ക് മോർസാൾട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഓക്സാലിക് ആസിഡ് ഉപയോഗിക്കാം. രണ്ടായാലും നമ്മൾ കണ്ടുപിടിക്കുന്നത് കെമനോഫോറിൻ്റെ മൊളാരിറ്റിയും സ്ട്രെങ്തും ആണ്. സ്ട്രെങ്ത് കണ്ടുപിടിക്കുന്നത് മൊളാരിറ്റി ഇൻറ്റു മോളിക്കുലാർ വെയ്റ്റ് ആണ്. സോ അപ്പോഴാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ താങ്ക് യു ഫോർ വാച്ചിങ്. വീഡിയോ മറ്റൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.